സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായ അഗോചരവുമായ കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വചനങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി ഒരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കും, സാധു ജ്ഞാനീശോനി തന്നെ ദേശിപ്പാൻ. ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു, വൈഷമ്യമുള്ളേതും കരകേറി നടവു. രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമെനിക്കില്ലെന്നു ഞാൻ ഏകനായി തീർന്നുവെന്നു മാനസത്തിലാദിപൂണ്ട് ഖേദിപ്പാൻ. എൻ്റെ നിത്യസ്നേഹിതന്മാർ ദൈവദൂത സംഘമത്രേ, ഇപ്പോഴവർ ദൈവമുള്ളിൽ സേവയായി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ, എന്നെ ഓർത്തു ദൈവദൂത വന്നിടും. ഏറ്റം സ്നേഹചൂടും അപ്പവുമായി വന്നിടും. നാളെയെ കൊണ്ടെൻ മനസ്സിൽ യവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ, കാക്കകളെ വിചാരിപ്പിൻ, വിതയില്ല കൊയ്ത്തുമില്ല, ദൈവമവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. പത്മദ്വീപിൽ ഞാൻ ഏകനായി വസിച്ചാലും സ്വർഗം തുറന്നെൻ്റെ പ്രിയൻ വന്നിടും. ഇനി അടുത്തൊരു ഗാനം. രക്ഷിതാവിനെ കാൺക പാപിയെ, നിന്റെ പേർക്കല്ലയോ തൂങ്ങുന്നീ രക്ഷകൻ. ധ്യാനപീഠമതിൽക്കയറി ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക. ഉള്ളം നീ മുഴുവൻ തുറന്ന് തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് ക്ലിക്ക് ചെയ്യുകയും ചെയ്തെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.